അക്ഷരനഗരിയുടെ രാജൻ, കോട്ടയത്തിന്റെ കോട്ട കാക്കുന്ന രാജൻ, രാജാധിരാജൻ, രാജരാജഗന്ധർവൻ, അതിർവീഴകൻ, പാമ്പാടി രാജൻ. അതെ, ആന കേരളത്തിൽ രാജസൂയം തീർത്ത കോട്ടയത്തിന്റെ കൊമ്പനാന ഇതാ പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ പടനായകനായി തിരുനക്കര തേവരുടെ പൻപൂരം കൂടുവാൻ അവതരിക്കുകയായി. ഇതിഹാസങ്ങൾ പിറന്ന കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, പാമ്പാടി എന്ന ദേശത്തെ പാരിനാകെ പരിചയപ്പെടുത്തിയ പാലകാപ്യ പ്രതാപി, പാറമേ കാവിലമ്മിയുടെ പൂരനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി ഇതാ ഇടംബലം കാവലുള്ളവർ കാച്ചാംകുറിച്ചി സതീശും കൊല്ലംകോട് മനോജമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. നാട്ടാണ് മലയാളത്തിന്റെ നാട്ടിൽ നാട്യങ്ങളില്ലാതെ ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്. നാലാള് കൂടിയ നാട്ടിലെല്ലാം നായകന്റെ പരിവേഷം മാത്രം ചൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കും മുന്നിലും അടിയുറു വയ്ക്കാത്ത നാട്ടുരാജാവ്. തിരുനക്കരയുടെ ചരിത്രത്തെ തിലകക്കുറി പോലെ ശിരസിലേറിയ തനിനാടൻ നാട്ടുരാജാവിത. മുട്ടാൻ വന്നവർക്കെല്ലാം മുകളിൽ നിൽക്കുവാൻ മൂടൻ കല്ലുങ്കിലെ മുറ്റത്തു നിന്നും പഠിച്ച നാട്ടുരാജാവ് അവതരിക്കുകയാണവൻ. തിരുനക്കരയുടെ ആവേശം തന്റെ പേരിൽ കുറിച്ച ഗജസൂര്യൻ അവതരിക്കുകയാണ്. വശ്യ സൗന്ദര്യം കൊണ്ട് വിശ്വനാഥന്റെ മണ്ണിൽ എഴുന്നള്ളുന്ന വിശ്വവീരസുന്ദരൻ, വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി വൈക്കത്തഷ്ടമി നയിച്ച സൂര്യതേജസ്, ഏറ്റുമാനൂരപ്പന്റെ ആറാട്ടിന് 7.5 പൊന്നാനകളെ സാക്ഷിയാക്കി എഴുന്നള്ളിയ സൗന്ദര്യ തിലകം, തിരുനക്കരയുടെ പൂരത്തിൽ ഉത്സവ മലയാളം കൊതിക്കുന്ന അഴകുമായി ഉത്രാളിക്കാവിലെ ഉത്സവ പെരുമ നെഞ്ചോട് ചേർത്തവൻ, ആറാട്ടുപടിയുടെ ആവേശത്തിനും ആനയടിയുടെ ആഘോഷത്തിനും അവതാരം കൊണ്ട് മറുപടി രചിച്ചവൻ. ഇവൻ ഈ ഭൂകുല മലയാളത്തിന്റെ ഇതിഹാസ നാട്ടരജൻ, ഈ ഭൂകുല നാട്ടരജൻ, ഗജരാജ മാർത്താണ്ഡൻ, ഗജരാജ ലക്ഷ്മണ പെരുമാൾ, പാമ്പാടി രാജൻ.